ട്രക്ക് മാത്രം ഇങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരു ഷോട്ട്. അവിടെ ആ രണ്ട് ക്യാമറ FPV ഓപ്പോസിറ്റ് നിന്നിട്ട് ആ മലയുടെ മേളിൽ നിന്ന് ഡ്രോൺ 50. अदाना फर्स्ट शॉट मैंने जाती कुछ कई जगह गिरा के होता है ना, फिर उसका वो दरवाजा का एक लॉक उठा के चलता था ना. Fresh apricot. Yeah? You have. ഞാൻ കഴിച്ചു. ഞാൻ കഴിക്കുമ്പോൾ വലിയ സാധനമില്ല. അത്രേ ഉള്ളൂ.